പ്രോസ്റ്റേറ്റിൻ്റെ സർജിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ലേസർ ശസ്ത്രക്രിയയിലൂടെ പ്രോസ്റ്റേറ്റ് കംപ്ലീറ്റ് നമ്മൾ നീക്കം ചെയ്യുകയാണ്. അതോടുകൂടി ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ അസോസിയേറ്റഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ്, കല്ല് ഫോം ചെയ്യുന്നുണ്ടെങ്കിൽ ആ കല്ലുകൾ പൊടിക്കൽ, അങ്ങനെയുള്ള എല്ലാവിധ പ്രശ്നങ്ങളും ഇതോടുകൂടി പരിഹരിക്കപ്പെടുകയാണ്. ഇതിന് സാധാരണഗതിയിൽ രോഗിക്ക് ഒരു 24 മുതൽ 48 മണിക്കൂർ വരെ ഈ ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യേണ്ടതായിട്ട് വരും. അത് കഴിഞ്ഞാൽ നമ്മൾ ബ്ലഡിൻ്റെ അംശങ്ങളൊന്നും ട്യൂബിലൂടെ വരുന്നില്ല. രോഗിയുടെ ആരോഗ്യസ്ഥിതിയെല്ലാം നടന്നുപോയി ബാത്റൂമിൽ മൂത്രമൊഴിക്കാവുന്ന കണ്ടീഷനാണെന്ന് കാണുകയാണെങ്കിൽ ട്യൂബ് റിമൂവ് ചെയ്യുകയും രോഗി സുഖകരമായ രീതിയിൽ മൂത്രമൊഴിക്കുകയും ഹോസ്പിറ്റലിൽ നിന്ന് പോയി 48 മണിക്കൂറിന് ശേഷം 2 വീട്ടിൽ വിശ്രമവും ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അവസാനിച്ചു. ഇതോടുകൂടി രോഗി പരിപൂർണമായിട്ട് സ്വന്തം ജീവിത രീതിയിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഇതിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനെ അപേക്ഷിച്ചുള്ള ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണത്. ഇതോടുകൂടി ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു, ഇനി അതിനെ പറ്റിയിട്ട് എനിക്ക് ബോദർ ചെയ്യേണ്ട എന്നുള്ള ഒരു നിലയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. ഇതാണ് സാധാരണഗതിയിൽ ലേസർ പ്രോസ്റ്റേറ്റ് ശസ്ത്രക്രിയ പ്രോസ്റ്റേറ്റിന് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്.